ശലോമോൻ വളരെ പ്രഗത്ഭനായ ഒരു രാജാവാണ്. ശലോമോൻ്റെ കൊട്ടാരത്തിൻ്റെ പ്രൗഢിയും ശലോമോൻ്റെ ദിവ്യജ്ഞാനവും അവൻ്റെ സൗന്ദര്യവും ഒക്കെ കണ്ട് സാക്ഷാൽ ശേബാരാജ്ഞി പോലും അമ്പരന്നുപോയി. എന്നാൽ കർത്താവ് പറയുന്നത്, ഇത്ര സൗന്ദര്യസമ്പൂർണനായ ശലോമോൻ രാജാവ് തൻ്റെ മുഴു പ്രൗഢിയോടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാലും അതിനേക്കാളും എത്രയോ സൗന്ദര്യമാണ് ഞാൻ സൃഷ്ടിച്ച ഒരു കൊച്ചു താമര. അപ്പോൾ ഒരു കുഞ്ഞു താമരയെ ദൈവം അങ്ങനെയാണ് ചമയിക്കുന്നതെങ്കിൽ നമ്മളെ എത്രയധികം ദൈവം കരുതും. അതുകൊണ്ട് ആകുലപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് കർത്താവ് പറയുന്നത്. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നെന്നാണ് ദൈവവചനത്തിൽ വായിക്കുന്നത്. കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം കൊടുക്കുന്നെങ്കിൽ കാക്കയും ദൈവവും തമ്മിലുള്ള ബന്ധം കേവലം സൃഷ്ടിപരമായ ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധം അപ്പനും മക്കളും എന്നുള്ള ബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ കേവലം സൃഷ്ടിപരമായ ബന്ധമുള്ള കാക്കയ്ക്ക് വേണ്ടി ദൈവം ആഹാരം അതാത് സമയത്ത് കൊടുക്കുന്നെങ്കിൽ ഇന്ന് നമുക്ക് വേണ്ടി ദൈവം എത്രമാത്രം കരുതും. ഇന്ന് നമുക്ക് എത്ര വലിയ പ്രതിസന്ധി വന്നാലും എത്ര വലിയ പ്രതികൂലങ്ങൾ വന്നാലും അതിൻ്റെ അകത്ത് ആശങ്കപ്പെടാതെ ദൈവമുഖത്തേക്ക് നോക്കാം. ദൈവം കരുതാൻ വിശ്വസ്തനാണ്. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി കരുതാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ഭവനത്തിന് വേണ്ടി കരുതാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ നിങ്ങൾക്ക് വേണ്ടി കരുതാൻ ദൈവം വിശ്വസ്തനാണ്. ഈ വചനത്തിൻ്റെ ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്നവർക്ക് ഇതൊരു വലിയൊരു ആശ്വാസവും അനുഗ്രഹമാക്കി കർത്താവ് തീർക്കണമേ. കരുതുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി യാത്ര തിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.